നമസ്കാരം. വി ഡി സതീശനും കെ സുധാകരനും ഇനി രണ്ട് തട്ടിലാകുമോ എന്ന സംശയമാണ് ഇന്ന് കേരളം മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലുള്ള സൂചനകളും ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൊതുവെ റോഡുകൾ ഉപരോധിച്ചുകൊണ്ടുള്ള സമരങ്ങൾ എല്ലാം അത്തരത്തിലുള്ള സമരങ്ങളോട് അതൃപ്തിയാണ് വി ഡി സതീശനുള്ളത്. എറണാകുളത്തെ പ്രതിഷേധവും കോളിളക്കവും എല്ലാം അതൃപ്തി തന്നെയാണ് അദ്ദേഹത്തിൽ ഉണ്ടാക്കിയതും. ഇനിയിപ്പോൾ ചക്രസ്തംഭന സമരത്തിൽ നിന്നും വിട്ടുനിന്ന വി ഡി സതീശന്റെ നടപടിയിൽ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരന് അതൃപ്തി എന്ന സൂചന കൂടി പുറത്തു വരുമ്പോൾ അത് കോൺഗ്രസിനെ ബാധിക്കുക മോശമായ രീതിയിൽ തന്നെയാണ്. ഇന്ധന നികുതി കുറയ്ക്കാത്ത സംസ്ഥാന സർക്കാരിന് എതിരായ സമരത്തിൽ സതീശൻ പേരിന് പോലും പങ്കെടുക്കാത്തതാണ് സുധാകരനെ അതൃപ്തിയുണ്ടാക്കാൻ ഇടയാക്കിയത്. നേരത്തെ നടൻ ജോജു ജോർജുമായി ബന്ധപ്പെട്ട വിഷയത്തിലും താൻ വഴിതടയൽ സമരത്തിന് വ്യക്തിപരമായി എതിരാണെന്നാണ് സതീശൻ വ്യക്തമാക്കിയിരുന്നത്. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രഖ്യാപിച്ച ചക്രസ്തംഭന സമരത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യവും ചർച്ചയായിരുന്നു. സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിർവഹിക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് മുതൽ പാളയം വളയമ്പലം വഴി രാജ്ഭവൻ വരെയായിരുന്നു പ്രതിഷേധം. എന്നാൽ തലസ്ഥാനത്ത് ഉണ്ടായിട്ടും സതീശൻ ഇവിടെയും എത്തിയില്ല എന്നത് തന്നെയാണ് വളരെ എടുത്തു പറയേണ്ട ഒരു വസ്തുത. വിഷയത്തിൽ നിലപാട് തേടിയ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്നും വി ഡി സതീശൻ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത് എന്നതും കെ സുധാകരനെ വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. സമരത്തിന് കെ പി സി സി പ്രസിഡന്റ് ഉണ്ടെന്ന് പ്രതികരിച്ച പ്രതിപക്ഷ നേതാവ് എന്നതിൽ താൻ സഭയിൽ വേണമെന്നും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ധന നികുതിയിൽ കേന്ദ്രം കുറവ് വരുത്തിയ സമാനമായി പെട്രോളിയം കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിൽ ഡി സി സിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. കൊച്ചിയിലെ വഴിതടയിൽ സമരം വിവാദമായ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വിധത്തിലും ഗതാഗത കുരുക്ക് ഉണ്ടാക്കാത്ത രീതിയിലും സമരം നടത്തുമെന്നായിരുന്നു കോൺഗ്രസ് സ്വീകരിച്ച നിലപാട്. രാവിലെ 11 മുതൽ 15 മിനിറ്റ് നേരമായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ സമരത്തിനിടെ പാലക്കാട് ജില്ലയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. ജില്ലയിൽ സുൽത്താൻപേട്ട ജംഗ്ഷനിലേക്ക് പ്രതിഷേധ സമരം നടത്തിയിരുന്നത് 4 ഭാഗത്തെയും വാഹനങ്ങൾ കടന്നു പോകേണ്ടിയിരുന്നതിനാൽ ഇവിടെ ബ്ലോക്ക് ചെയ്യാൻ കഴിയില്ലെന്നും പിരിഞ്ഞു പോകാൻ പ്രവർത്തകരോട് പോലീസ് ആവശ്യപ്പെടുകയുമായിരുന്നു. എന്നാൽ തീരുമാനിച്ചത് പ്രകാരം 15 മിനിറ്റ് പ്രതിഷേധ സമരത്തിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന് പ്രവർത്തകർ അറിയിച്ചു. നേരത്തെ തന്നെ അറിയിച്ചാണ് പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചതെന്നും പോലീസിനെ പ്രവർത്തകർ അറിയിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പി, രമ്യ ഹരിദാസ് എം പി എന്നിവരാണ് പാലക്കാട് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. അതേസമയം പാലക്കാട്ടെ സംഘർഷം സ്വാഭാവികമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറയുകയുണ്ടായി. സംഘർഷമുണ്ടാക്കിയത് സമരം സംഘടിപ്പിച്ചവരാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊച്ചിയിൽ പ്രശ്നം സൃഷ്ടിച്ചത് നടൻ ജോജു ജോർജ് ആണെന്നും സുധാകരൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഇവിടെ വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും ഒരു പരസ്പരമുള്ള അതൃപ്തിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് തന്നെ വേണം. ഈ രണ്ട് സമരങ്ങളിൽ നിന്നും തുടർന്നുണ്ടായ ഇരുവരുടെയും പ്രതികരണങ്ങളിൽ നിന്നുമെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നു.